ചെയ്യും, കുറച്ച് ഉപ്പും ഇട്ടിട്ട്. എന്നിട്ട് മുളപ്പിച്ച് വെച്ച പയറാണ് ഇതിനകത്ത് എടുക്കുന്നത്. അതിന് മുന്നേ ഇതിൻ്റെ നടുക്കൊരു കുളം കുത്തിയിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കും. അതിന് വേണ്ടി ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് നല്ലതായിട്ട് ചിക്കി എടുക്കും. അപ്പോൾ ആ വെജിറ്റബിൾസിലോട്ട് ആ മുട്ടയുടെ ഫ്ലേവറൊക്കെ ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് ചേർക്കുന്നു. അതിനുശേഷം നമ്മുടെ മുളപ്പിച്ച് വെച്ച പയറും കൂടെ ഇതിനകത്ത് ചേർക്കുന്നു. അത് ഞാൻ പിന്നെ സ്റ്റീം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും പച്ചക്കറി വേവിച്ച് അതിൻ്റെ ഗുണം ഇച്ചിരി കുറഞ്ഞു. ഇനിയിപ്പം നമ്മുടെ പയറും കൂടി ഇനിയും മുളപ്പിച്ചതിൻ്റെ ഗുണം കുറയ്ക്കണ്ടെന്ന് ഓർത്ത് അത് അങ്ങനെ തന്നെ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഡിന്നറിന് വേണ്ടിയിട്ടോ പിന്നെ കുറച്ച് പീനട്ട്സും കൂടി ഇട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്, ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടേ. 300 കലോറിയൊക്കെ വരത്തുള്ളൂ. നല്ല ഫില്ലിംഗ് ആണ്. നമുക്ക് ഡിന്നറിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാം, ലഞ്ചിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇങ്ങനത്തെ എഫക്റ്റീവ് ടിപ്സിനായിട്ടും അതുപോലെ തന്നെ നല്ല വെയ്റ്റ് ലോസ് റിലേറ്റഡ് വീഡിയോസിനൊക്കെ ആയിട്ടും ഒന്ന് ഫോളോ ചെയ്തേക്കേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.